തെനാലി രാമൻ കഥയിലെ ബാക്കി ഭാഗം കേൾക്കാം. പതിവ് പോലെ രാജസദസ്സ് കൂടി. എല്ലാവരും സഭയിൽ അവരവരുടെ ഇരിപ്പിടങ്ങളിൽ ഇരിക്കുകയും ചെയ്തു. പക്ഷേ ഒരു ഇരിപ്പിടം മാത്രം ഒഴിഞ്ഞു കിടന്നു. അത് ആരുടേതെന്നല്ലേ? നമ്മുടെ തെനാലി രാമൻ്റെ തന്നെ. അവിടെ തെനാലി രാമനെ കാണാതായപ്പോൾ രാജാവ് സദസ്സിലുള്ളവരോടായി അദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിച്ചു. പക്ഷേ അദ്ദേഹത്തെ ആരും കണ്ടിട്ടില്ല. എല്ലായിടവും അന്വേഷിക്കാൻ സേവകരെ ഏർപ്പാട് ചെയ്തു. അവരും അന്വേഷണം നടത്തി. പക്ഷേ ആർക്കും എങ്ങും അദ്ദേഹത്തെ കണ്ടെത്താനായില്ല. രാജാവ് ദുഃഖത്തിലായി. സദസ്സിലെ ഒരു രാജസേവകൻ എഴുന്നേറ്റ് പറഞ്ഞു, മഹാരാജൻ, അങ്ങയുടെ വിഷമം മാറാൻ അങ്ങ് നാട് മുഴുവനും ഒന്ന് ചുറ്റി സഞ്ചരിക്കൂ. രാജാവിന് അത് സമ്മതമായി. അദ്ദേഹം തൻ്റെ കുതിരയുടെ പുറത്ത് നാട് ചുറ്റാനിറങ്ങി. കൂടെ സൈനികരും ഉണ്ടായിരുന്നു. പല വഴികളിൽ കൂടിയാണ് രാജാവ് സഞ്ചരിച്ചത്. പിന്നീട് ഒരു നദിയുടെ തീരത്തെത്തി. കുറെ കഴിഞ്ഞ് തെനാലി രാമനും അവിടേക്ക് വന്നു. അവിടെ ഒരു സന്യാസി വര്യൻ ആലിൻ്റെ ചുവട്ടിൽ തപസ്സനുഷ്ഠിക്കുന്നത് രാജാവ് കണ്ടു. അദ്ദേഹം അപ്പോൾ തന്നെ കുതിരപ്പുറത്ത് നിന്നിറങ്ങി സന്യാസിയുടെ സമീപം എത്തി. ആ സന്യാസിയുടെ കാൽ തൊട്ട് രാജാവ് വന്ദിച്ചു. സന്യാസി രാജാവിൻ്റെ അവസ്ഥയെക്കുറിച്ച് അന്വേഷിച്ചു. സമാധാനത്തോടെ കഴിയുകയാണെന്ന് രാജാവ് മറുപടി പറഞ്ഞു. സന്യാസി അപ്പോൾ ചോദിച്ചു, അയൽ സാമ്രാജ്യങ്ങൾ വെട്ടിപ്പിടിച്ച താങ്കൾക്ക് സമാധാനമായിരിക്കും. പക്ഷേ അതിനുവേണ്ടി ബലി കഴിപ്പിച്ച എത്ര ജീവനുകളുണ്ട്? അവരുടെ കുടുംബത്തിൻ്റെ അവസ്ഥയോ? യുദ്ധത്തിൽ സമ്പത്തും മറ്റും താങ്കൾക്കും നഷ്ടമായില്ലേ? അതിൽ താങ്കൾ അസ്വസ്ഥനല്ലേ? ശരിയാണ് സ്വാമി, അതിൽ സമാധാനം കിട്ടുന്നില്ല. മനസ്സ് നീറുകയാണ്. ഇപ്പോൾ രാജ്യം സാമ്പത്തിക ബുദ്ധിമുട്ടിലുമാണ്. എല്ലാ കാര്യങ്ങളും നേരെയാക്കാൻ എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു തരണം, രാജാവ് പറഞ്ഞു. ആ സന്യാസി അപ്പോൾ തന്നെ ഒരു പാത്രമെടുത്ത് രാജാവിൻ്റെ പക്കൽ ഏൽപ്പിച്ചിട്ട് നദിയിൽ പോയി ആ പാത്രം നിറയെ വെള്ളം എടുത്തു കൊണ്ടുവരാൻ പറഞ്ഞു. രാജാവ് അതുപോലെ ചെയ്തു. സന്യാസി ജലത്തിൽ മന്ത്രം ചൊല്ലി അത് തിരികെ രാജാവിനെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ഇത് അങ്ങയുടെ ഖജനാവിൽ കൊണ്ടുപോയി തളിക്കണം. താങ്കൾ അഭിവൃദ്ധിപ്പെടും. എന്നാൽ പാത്രത്തിലെ ജലം അല്പം പോലും താഴെ പോകരുത്. പോയാൽ അതിൻ്റെ ഫലം നഷ്ടപ്പെടും. രാജാവ് ആലോചിച്ചു, ആർക്ക് കഴിയും ഇതിൽ നിന്ന് അല്പം പോലും കളയാതെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകാൻ? തെനാലി രാമന് തന്നെ ആ ചുമതല കൊടുക്കാമെന്ന് രാജാവ് നിശ്ചയിച്ചു. ഈ പാത്രത്തിലെ ജലം തുളുമ്പാതെ നമ്മുടെ കൊട്ടാരത്തിലെത്തിക്കണം. താങ്കളെ ഞാൻ ആ ചുമതല ഏൽപ്പിക്കുന്നു. അല്പം പോലും കളയരുത്. കളഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന് നാശമായിരിക്കും ഉണ്ടാകുന്നത്. ഇത് കേട്ടപ്പോൾ ഒരു സേനാധിപതി ചിരിക്കാൻ തുടങ്ങി. ഇദ്ദേഹത്തിന് അതിന് കഴിയില്ല രാജൻ. അപ്പോൾ തെനാലി, ഞാൻ ഏറ്റു മഹാരാജൻ, അങ്ങ് പുറപ്പെട്ടോളൂ. മനസ്സിൽ സേനാധിപതി ചിന്തിച്ചു, എന്തായാലും ഈ തെനാലിയെ ഒന്ന് പറ്റിക്കണം. അയാൾ വെള്ളം കളയാതെ കൊണ്ടുപോകാൻ ശ്രമിക്കും. ഞാൻ എങ്ങനെയും കളയിക്കും. രാജാവിൻ്റെ രഥം നദീതീരത്ത് നിന്ന് പുറപ്പെട്ടു. രാജാവിൻ്റെ മനസ്സിൽ വെള്ളം കളയാതെ രാമൻ എങ്ങനെ സൂക്ഷിക്കും എന്നതിനെക്കുറിച്ചായിരുന്നു ചിന്ത. രാജാവിൻ്റെ രഥത്തിൻ്റെ പുറകിൽ തന്നെ തെനാലിയും യാത്ര തിരിച്ചു. സേനാനായകനാണ് തെനാലിയുടെ കുതിരയെ നയിച്ചത്. തെനാലി രാമൻ്റെ കയ്യിലെ വെള്ളം എങ്ങനെയും കളയിക്കാനുള്ള ശ്രമത്തിലായിരുന്നു സേനാനായകൻ. കല്ലിൻ്റെ പുറത്തുകൂടിയും മറ്റും രഥം ഓടിച്ച് വെള്ളം കളയാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ എല്ലാവരും വിജയനഗരത്തിലെത്തി. രാജാവ് രഥത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് സേനാനായകനോടായി പറഞ്ഞു, സേനാധിപതി, തെനാലി രാമനോട് ഏൽപ്പിച്ച വെള്ളം കൊണ്ടുവരാൻ പറയൂ. അപ്പോൾ സേനാനായകൻ തെനാലി രാമൻ്റെ അടുക്കൽ ചെന്നിട്ട് രാജാവ് ഏൽപ്പിച്ച ജലം കൊണ്ടുവരാൻ പറഞ്ഞതായി അറിയിച്ചു. ഉള്ളാല സേനാനായകൻ ചിരിച്ചു. അയാൾ മനസ്സിൽ ചിന്തിച്ചു, ഇപ്പോൾ മുഴുവൻ ജലവും കളഞ്ഞു കാണും. രാജാവ് ഉത്കണ്ഠയോടെ നോക്കി നിന്നു രഥത്തിൽ നിന്ന് തെനാലി രാമൻ വെള്ളമെടുക്കുന്നത്. തെനാലി രാമന് രാജാവിൻ്റെ പരിഭ്രമം മനസ്സിലായി. അദ്ദേഹം പറഞ്ഞു,
അങ്ങുന്നേ, ആർക്കും കഴിയില്ല തുളുമ്പുന്ന വെള്ളം കൊണ്ട് യാത്ര ചെയ്യാൻ. അതിനാൽ ഞാൻ അപ്പോൾ തന്നെ വെള്ളം നിറച്ച പാത്രം തോൽസഞ്ചിയിലാക്കി അതിൻ്റെ മുകൾ ഭാഗം മുറുക്കി ഒരു ചരട് കൊണ്ട് കെട്ടിവെച്ചു. ഒരു തുള്ളി പോലും കളയാതെ ഇതാ ഇവിടം വരെ അത് എത്തിച്ചു. അങ്ങ് കൊണ്ടുപോയി ഖജനാവിൽ തളിച്ചോളൂ. തെനാലിയുടെ ബുദ്ധിസാമർഥ്യത്തിൽ രാജാവിന് വളരെ സന്തോഷം തോന്നി. തെനാലി രാമൻ്റെ മറ്റൊരു കഥ അടുത്ത ഭാഗത്തിൽ കേൾക്കാം.